السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഏറ്റവും പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം സഹവിൻ്റെ സുജൂദ് എന്നതിനെ സംബന്ധിച്ചാണല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹവിൻ്റെ സുജൂദിൻ്റെ കാരണങ്ങളിൽ നിന്ന് രണ്ട് കാരണങ്ങൾ നാം കഴിഞ്ഞ ഭാഗത്ത് പറയുകയുണ്ടായി. മൂന്നാമത്തെ കാര്യം, നിസ്കാരത്തിലെ റുക്നുകൾ, ഫർളായ ഘടകങ്ങൾ, അത് കർമ്മപരവും അതുപോലെ വാചികവുമായ രണ്ട് രൂപത്തിലാണ്. അഥവാ വാചകത്താലുള്ള റുക്നുകളുമുണ്ട്, പ്രവൃത്തിയാലുള്ള റുക്നുകളും ഉണ്ട്. ഉദാഹരണത്തിന്, ഫാത്തിഹ ഓതുക എന്നത് വാചികമായ നിർബന്ധ ഘടകമാണ്. അതേസമയം റുക്വ് ചെയ്യുക, സുജൂദ് ചെയ്യുക പോലുള്ള കാര്യങ്ങൾ അത് പ്രാവർത്തികമായിട്ട് പ്രവർത്തിച്ച് തന്നെ ചെയ്തു തീർക്കേണ്ട നിർബന്ധ ഘടകമാണ്. ഇങ്ങനെ രണ്ട് ഇനങ്ങളാണ്. സഹവിൻ്റെ സുജൂദിൻ്റെ മൂന്നാമത്തെ കാര്യം, ഈ വാചികമായ തേടപ്പെട്ട ഒരു കാര്യം, ആ കാര്യം അതിൻ്റെ യഥാസ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് നീക്കിയാൽ നിസ്കാരം ബാത്തിലാകൂല. അങ്ങനത്തെ ഒരു കാര്യത്തെ അതിനെ അതിൻ്റേതല്ലാത്ത സ്ഥാനത്തേക്ക് നീക്കം ചെയ്യുക, അത് നിസ്കാരത്തിലെ റുക്നാകാം, നിർബന്ധ ഘടകമായ ഫർളാകാം, അല്ലെങ്കിൽ അബ്ആദു സുന്നത്തിൽ നിന്ന് വല്ലതുമാകാം, അല്ലെങ്കിൽ ഹൈആത്തു സുന്നത്തിൽ നിന്ന് വല്ലതുമാകാം. പക്ഷേ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഹൈആത്തു സുന്നത്ത് എന്ന് പറയുമ്പോൾ എല്ലാ അബ്ആദു സുന്നത്തിൽ കഴിച്ചുള്ള മുഴുവനും ഹൈആത്തു സുന്നത്തുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന ഹൈആത്തു സുന്നത്ത് യഥാസ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് നീക്കിയാൽ സഹവിൻ്റെ സുജൂദ് സുന്നത്തായി തീരുന്ന ഹൈഅത്തു സുന്നത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം അത് സൂറത്തോതൽ മാത്രമാണ്. സൂറത്തോതൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതലുണ്ട്. ആ സൂറത്തോതൽ മാത്രമാണ് ഇവിടെ ഹൈഅത്തു സുന്നത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം. അപ്പം നിസ്കാരത്തിൽ കൗലിയായ കാര്യങ്ങൾ അഥവാ വാചികമായി ചെയ്തു വീട്ടേണ്ട കാര്യങ്ങൾ, അത് നാം ചൊല്ലിക്കൊണ്ട് തന്നെ നിർവഹിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ചിലത് യഥാസ്ഥാനത്തു നിന്ന് മറ്റു സ്ഥാനങ്ങളിലേക്ക് നീക്കിയാൽ നിസ്കാരത്തെ ബാത്തിലാക്കും. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാം. നിസ്കാരം തുടങ്ങുമ്പോൾ നാം ചൊല്ലുന്ന അല്ലാഹു അക്ബർ, തക്ബീറത്തുൽ ഇഹ്റാം. രണ്ടാമത്തെ കാര്യം, സലാം പറയൽ, സലാം വീട്ടൽ. ഒന്നാമത്തെ സലാം വീട്ടൽ. ഈ രണ്ട് കാര്യങ്ങളും, തക്ബീറത്തുൽ ഇഹ്റാമും സലാം വീട്ടലും, ഇതിന് അതിൻ്റെ സ്ഥാനമല്ലാത്ത, അതായത് തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ സ്ഥാനം ഏതാണ്? അത് നിസ്കാരത്തിൻ്റെ ആരംഭമാണ്. സലാമിൻ്റെ സ്ഥാനം ഏതാണ്? അത് നിസ്കാരത്തിൻ്റെ അവസാനമാണ്. അപ്പം നിസ്കാരത്തിൻ്റെ ആരംഭത്തിലുള്ള തക്ബീറത്തുൽ ഇഹ്റാം ഒരാൾ ഇടക്ക് ചെയ്തു, അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമാണെന്ന കരുത്തോടുകൂടെ ഒരാൾ റുക്വയിലേക്ക് പോകുമ്പോൾ അയാൾ തക്ബീർ ചൊല്ലി, അല്ലെങ്കിൽ ഏത്തിദാല് ചൊല്ലി, എന്നാൽ അയാൾ നിസ്കാരങ്ങ് ബാത്തിലാകും. അപ്പം അല്ലെങ്കിൽ സലാം, സലാമിൻ്റെയും അവസ്ഥ ഇതുപോലെ തന്നെയാണ്. സലാം വീട്ടുക എന്നത് ഒരാൾ നിസ്കാരത്തിൻ്റെ ഇടയിൽ ചെയ്തു, യഥാസ്ഥാനമല്ലല്ലോ. നിസ്കാരത്തിൽ സലാം വീട്ടൽ എപ്പോഴാണ്? അവസാനമല്ലേ, നിസ്കാരം അവസാനിപ്പിക്കുമ്പോഴല്ലേ. ആ സ്ഥാനമല്ലാത്ത മറ്റു സ്ഥാനത്തേക്ക് എന്ന് പറഞ്ഞാൽ, ആ അവസാനമല്ലാത്ത മറ്റു സമയങ്ങളിൽ ഒരാൾ സലാം പറഞ്ഞു, നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നു എന്ന ഉദ്ദേശത്തോടു കൂടെ സലാം വീട്ടി, എന്നാൽ അയാളുടെ നിസ്കാരം ബാത്തിലാകും. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമും സലാമുമല്ലാത്ത ഫർളോ, അബ്ആദു സുന്നത്തിൽ പെട്ടതോ, ഹൈഅത്തു സുന്നത്തായ സൂറത്തോ അതിൻ്റെ യഥാസ്ഥാനമല്ലാത്ത മറ്റു സ്ഥാനങ്ങളിലേക്ക് നീക്കിയാൽ അവിടെ സഹവിൻ്റെ സുജൂദ് സുന്നത്താകും. നിങ്ങൾ നോക്ക്, അപ്പോൾ യഥാസ്ഥാനമല്ലാത്ത മറ്റു സ്ഥാനങ്ങളിലേക്ക് ഒരാൾ മറന്നുകൊണ്ടോ മനഃപൂർവ്വമോ ഇങ്ങനെ ചെയ്താൽ അവിടെ സഹവിൻ്റെ സുജൂദ് സുന്നത്താണ്. അപ്പോൾ ഉദാഹരണത്തിന്, ഒരാൾ
കൗലിയായ ഒരു കാര്യമാണല്ലോ സൂറത്തോതുക എന്നത്. അയാൾ റുക്കോയിൽ സൂറത്തോതി. ഖിയാമിൽ നൃത്തത്തിൽ ഫാത്തിഹക്ക് ശേഷം ചൊല്ലേണ്ട ഓതേണ്ട ഒന്നാണ് സൂറത്ത് എന്നത്. അത് ഒരാൾ റുക്കോയിലേക്ക് മാറ്റി. അത് മറന്നുകൊണ്ടോ മനഃപൂർവ്വമോ ഒരാൾ ചെയ്താൽ അയാൾ എന്ത് ചെയ്യണം? സഹവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. അപ്പോൾ ഹയ്യാത്ത് സുന്നത്തുകളിൽ നിന്ന് സൂറത്ത് മാത്രമേ യഥാസ്ഥാനത്ത് നീക്കം ചെയ്താൽ സുജൂദുള്ളൂ. മറ്റ് ഹയ്യാത്ത് സുന്നത്തുകൾക്കൊന്നും ഇത് ബാധകമല്ല. ഉദാഹരണത്തിന് റുക്കോഴയിലുള്ള തസ്ബീഹുകൾ. അപ്പോൾ റുക്കോഴയിൽ ചെല്ലേണ്ട തസ്ബീഹ് സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദി എന്ന തസ്ബീഹ് ഒരാൾ സുജൂദിൽ ചൊല്ലി എന്നാൽ അയാൾക്ക് സഹവിൻ്റെ സുജൂദ് സുന്നത്തില്ല. കാരണം ഹയ്യാത്ത് സുന്നത്തിൽപ്പെട്ടതാണത്. ഈ ഹയ്യാത്ത് സുന്നത്തിൽപ്പെട്ടതിൽ ഈ സൂറത്തിന് മാത്രമേ ഈ സഹവിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തായിട്ടുള്ളൂ. അപ്പോൾ സൂറത്ത് ഓതേണ്ട സ്ഥാനമല്ലാത്ത മറ്റു സ്ഥാനങ്ങളിലേക്ക് നീക്കം ചെയ്താൽ, മറ്റു സ്ഥാനങ്ങളിൽ അത് ഉപയോഗിച്ചാൽ ചെല്ലുകയാൽ, അവിടെ മറന്നുകൊണ്ടോ മനഃപൂർവ്വമോ ചെയ്തതെങ്കിൽ സഹവിൻ്റെ സുജൂദ് സുന്നത്താണ്. അപ്പോൾ ഓത്തിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ അപ്പോൾ എവിടെയാണ്? അത് നൃത്തമാണ്. കുനൂത്തിൻ്റെ സ്ഥാനവും ആ കുനൂത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ടതും സ്ഥാനം ഏതാ? ഇഴ്തിദാലാണ്. ആദ്യത്തെ അത്തഹയ്യാത്തിൻ്റെയും അതുപോലെ തന്നെ അതിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലലിൻ്റെയൊക്കെ സ്ഥാനം ഏതാ? ഇരുത്തമാണ്. അപ്പോൾ ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയിട്ട് ഖിയാമിൽ തന്നെ നൃത്തത്തിൽ നിന്ന് ഒരാൾ അത്തഹയ്യാത്ത് ഓതി എന്നാൽ സഹവിൻ്റെ സുജൂദ് സുന്നത്താണ്. അതുപോലെ തന്നെ ഒരാൾ സുജൂദിൽ കുനൂത്ത് ചൊല്ലി എന്നാൽ സഹവിൻ്റെ സുജൂദ് സുന്നത്താണ്. ഇതാണ് ആ പറഞ്ഞതിൻ്റെ ആശയം. എന്നാൽ ഫിഅലിയായ റുക്നുകളുണ്ടല്ലോ, ഫിഅലിയായ കർമ്മഭാരമായിട്ടുള്ള നിസ്കാരത്തിലെ ഘടകങ്ങൾ, അത് നീക്കം ചെയ്താൽ, അതിനെ മനഃപൂർവ്വമാണ് നീക്കം ചെയ്യുന്നതെങ്കിൽ നിസ്കാരം ബാത്തിലാകും. ഉദാഹരണത്തിന് ഒരാൾ നൃത്തത്തിൽ നിന്ന് ഫാത്തിഹ കഴിഞ്ഞു നൃത്തത്തിൽ നിന്ന് അവ നൃത്തത്തിൽ നിന്ന് നേരെ അയാൾ സുജൂദിലേക്ക് അങ്ങ് പോയി. അപ്പം എന്തായി? നൃത്തം കഴിഞ്ഞ് ഒരാൾ സുജൂദ് ചെയ്തു. ആ സുജൂദ് നൃത്തത്തിന് ശേഷമല്ലല്ലോ അതിൻ്റെ സ്ഥാനം. എപ്പോഴാണ് സുജൂദിൻ്റെ സ്ഥാനം? സുജൂദ് നൃത്തം കഴിഞ്ഞ് റുക്കൂഉം കഴിഞ്ഞു ഇഴ്തിദാലും കഴിഞ്ഞിട്ടാണ് സുജൂദ് ചെയ്യേണ്ടത്. അപ്പോൾ സുജൂദിനെ യഥാസ്ഥാനമല്ലാത്ത സ്ഥാനത്തേക്ക് നീക്കം ചെയ്യുകയുണ്ടായി. അതങ്ങനെ മനഃപൂർവ്വമാണ് ചെയ്തതെങ്കിൽ നിസ്കാരം ബാത്തിലാകും. മറന്നുകൊണ്ടാണ് ചെയ്തതെങ്കിൽ അവിടെ സഹവിൻ്റെ സുജൂദ് സുന്നത്തായി വരും. മറന്നു ചെയ്തു പോയതാണ്. മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. മറന്നു ചെയ്തതാണെങ്കിൽ സഹവിൻ്റെ സുജൂദ് സുന്നത്താകും. ഇതാണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ ഒന്നും കൂടി പറയുകയാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം, നിസ്കാരത്തിൻ്റെ അബ്ഹാലു സുന്നത്തിൽ നിന്ന് വല്ലതും മനഃപൂർവ്വമോ മറന്നുകൊണ്ടോ ഉപേക്ഷിക്കുക. രണ്ടാമത്തേത്, നിശ്ചിതമായ ഏതെങ്കിലും അബ്ഹാലു സുന്നത്ത് ഉപേക്ഷിച്ചോ എന്നതിൽ സംശയമുണ്ടാവുക. മൂന്നാമത്തെ കാര്യം, നീക്കം ചെയ്താൽ, യഥാസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്താൽ നിസ്കാരത്തെ ബാത്തിലാക്കാത്ത വല്ല വാചികമായ കൗലിയായ കാര്യങ്ങളിൽ നിന്നും വല്ലതിനെയും അതിൻ്റെ യഥാസ്ഥാനമല്ലാത്ത മറ്റു സ്ഥാനങ്ങളിലേക്ക് നീക്കം ചെയ്യുക. നാലാമത്തെ കാര്യം, മനഃപൂർവം ചെയ്താൽ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യം മറന്നു ചെയ്യുക. മനഃപൂർവം ചെയ്താൽ നിസ്കാരത്തെ ബാത്തിലാക്കും, അങ്ങനത്തെ കാര്യം മറന്നു ചെയ്യുക. എന്നാൽ നിസ്കാരത്തെ മറന്നു ചെയ്താലും മനഃപൂർവം ചെയ്താൽ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങളുണ്ട്. എന്താ എന്നാലും ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ദീർഘമായ സംസാരം, നീണ്ട സംസാരം, അത് മറന്നു ചെയ്താൽ നിസ്കാരം ബാത്തിലാകും, മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. അതുപോലെ ദീർഘമായ തീറ്റ, കുടി പോലുള്ള കാര്യങ്ങൾ, ദീർഘമായ തീറ്റ, അത് ഭയങ്കര ഭക്ഷണം കഴിക്കൽ നിസ്കാരത്തിൽ, അതുപോലെ ദീർഘമായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നിസ്കാരത്തിലുണ്ടായാൽ മനഃപൂർവ്വം ചെയ്താലും മറന്നു ചെയ്താലും നിസ്കാരം ബാത്തിലാക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മറന്നു ചെയ്താൽ അവിടെ സഹവിൻ്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടില്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത്
മനഃപൂർവം ചെയ്താൽ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യം മറന്നു ചെയ്യൽ. ഇപ്പോൾ പറഞ്ഞതോ അത് മറന്നു ചെയ്താലും മനഃപൂർവം ചെയ്താൽ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങളാണ്. അത് സുജൂദ് കൊണ്ട് സഹവിൻ്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുന്ന കാര്യമല്ല. അതുപോലെ തന്നെ മറന്നു ചെയ്താലും മനഃപൂർവം ചെയ്താലും നിസ്കാരത്തെ ബാത്തിലാക്കാത്ത കാര്യങ്ങളുമുണ്ട്. ഉദാഹരണം, ചെറിയ പ്രവർത്തനങ്ങൾ, കുറഞ്ഞ പ്രവർത്തനം, ഒരു മാന്തൽ, അല്ലെങ്കിൽ മുഖം കൊണ്ട് മാത്രം നെഞ്ഞുകൊണ്ട് തിരിഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോകും, മുഖം കൊണ്ട് മാത്രം ഒന്നങ്ങ് തിരിഞ്ഞു പോയി, എന്നാൽ അതിനൊന്നും സഹവിൻ്റെ സുജൂദില്ല. അതൊക്കെ മാപ്പ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അത് മനഃപൂർവ്വം ചെയ്താലും മറന്നു ചെയ്താലും നിസ്കാരത്തെ ബാത്തിലാക്കാത്ത കാര്യങ്ങളാണ്. സഹവിൻ്റെ സുജൂദ് സുന്നത്താകുന്ന നാലാമത്തെ കാര്യം, മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യം മറന്നു ചെയ്യൽ. ഉദാഹരണത്തിന്, കസീറായ റുക്നുകൾ അത് ദീർഘിപ്പിക്കുക. കസീറായ റുക്നുകൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയപരിധി കൊണ്ട് ചെയ്തു വീട്ടേണ്ട കാര്യങ്ങൾ, നൃത്തം, അതുപോലെ സുജൂദ് പോലുള്ള നിസ്കാരത്തിലെ ഘടകങ്ങൾ, ഫർളായ കർമ്മങ്ങൾ, അത് ദീർഘമായി നമുക്ക് എത്രയും നീട്ടി പ്രവർത്തിക്കാവുന്നതാണ്, ചെയ്യാവുന്നതാണ്. അതേസമയം ഇഴത്തിദാല്, രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഈ കാര്യങ്ങളൊക്കെ കസീറായ റുക്ന് എന്നാണ് പറയുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? ഇഴത്തിദാലെന്നും ആ പറഞ്ഞ ഹദീസുകളിലും മറ്റും ഇമാമിയങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ നിശ്ചിത പരിധിയിലുള്ള ദിക്റുകൾ, ആ ദിക്റുകളേക്കാൾ കൂടുതൽ ദീർഘിപ്പിച്ച് നീട്ടി ചെയ്യേണ്ട കർമ്മങ്ങളല്ല ഇഴത്തിദാലും രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തവും. അതുകൊണ്ടാണ് ഇവകൾക്ക് കസീറായ റുക്ന്, കുറഞ്ഞ സമയപരിധി കൊണ്ട് ചെയ്തു വീട്ടേണ്ട റുക്നുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇഴത്തിദാലിലാണെങ്കിൽ ഒരു ഫാത്തിഹൻ്റെ അളവ്, അത്തഹയ്യാത്തിലാണെങ്കിൽ ഇരുത്തത്തിൽ നിർബന്ധമായ അത്തഹയ്യാത്തിൻ്റെ അളവുണ്ടല്ലോ, അത്തഹയ്യാത്ത് ഓതാനുള്ള സമയം, അതിനേക്കാളും ദീർഘിപ്പിക്കാൻ പാടില്ല ഇരുത്തത്തിൽ. അതുപോലെ ഇഴത്തിദാലിലാണെങ്കിൽ ഫാത്തിഹൻ്റെ ആ അളവിനേക്കാൾ, ഫാത്തിഹ ഓതേണ്ട സമയം, അതിനേക്കാളും ദീർഘിപ്പിക്കാൻ പാടില്ല. അപ്പോൾ ആ റുക്നുകളിൽ ഇഴത്തിദാലിലും രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും ഹദീസുകളിൽ ഇമാമിയങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ ദിക്റുകളേക്കാൾ കൂടുതലായി ദീർഘിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ദീർഘിപ്പിച്ചാൽ, മനഃപൂർവം ദീർഘിപ്പിച്ചാൽ നിസ്കാരം ബാത്തിലാവും. അപ്പോൾ ഒരാൾ മനഃപൂർവമല്ല, മറന്നുകൊണ്ട് കുറേ നേരം അങ്ങനെ നിന്നുപോയി, എഴുത്തിദാലിൽ അങ്ങനെ നിന്നു, നാം പറഞ്ഞ ഫാത്തിഹൻ്റെ അളവിനേക്കാളും കൂടുതൽ നിന്നു, എന്നാൽ അയാൾ സഹവിൻ്റെ സുജൂദ് ചെയ്യണം. കാരണം എന്താ? അയാൾ മറന്നാ ചെയ്തത്, അതേസമയം അത് മനഃപൂർവമാണ് ചെയ്തിരുന്നെങ്കിൽ നിസ്കാരം ബാത്തിലാകുമായിരുന്നു. അപ്പോൾ മനഃപൂർവം ചെയ്താൽ ബാത്തിലാകുന്ന ആ കാര്യം മറന്നു ചെയ്തപ്പോൾ അവിടെ സഹവിൻ്റെ സുജൂദ് സുന്നത്തായി. അതുപോലെ തന്നെ ഇരുത്തത്തിലാണെങ്കിൽ ഒരു അത്തഹയ്യാത്തിൻ്റെ, അത്തഹയ്യാത്ത് എന്ന് പറയുമ്പോൾ ഫർളായ അത്തഹയ്യാത്ത്, അതിലുള്ള ദുആകളുമൊന്നും ഉൾക്കൊള്ളുന്നതല്ല അത്തഹയ്യാത്ത് എന്ന് പറയുന്നത്, ആദ്യത്തെ ഭാഗം മാത്രം. ആ അത്തഹയ്യാത്തിൻ്റെ ഒരളവില്ലേ, ആ അളവിനേക്കാൾ ഇരുത്തത്തിൽ ഒരാൾ ദീർഘിപ്പിച്ചു, എന്നാൽ അത് കസീറായ ഉറുക്കിനെ ദീർഘിപ്പിക്കുകയാണ്. അങ്ങനെ അയാൾ മനഃപൂർവ്വം ചെയ്തിരുന്നെങ്കിൽ നിസ്കാരം ബാത്തിലാകുമായിരുന്നു. അത് മറന്നുകൊണ്ടാണ് ചെയ്തതെങ്കിൽ അയാൾക്ക് മാപ്പുണ്ട്, അതുകൊണ്ട് സഹവിൻ്റെ സുജൂദ് അയാൾക്ക് സുന്നത്താണ്. അതുപോലെ കുറഞ്ഞ സംസാരം, കുറഞ്ഞ സംസാരമാണെങ്കിലും അത് മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. നാം നേരത്തെ പറഞ്ഞത് കുറഞ്ഞ പ്രവൃത്തിയാണ്, ഒരു മാന്തൽ, അങ്ങനെയുള്ള ചെറിയ പ്രവൃത്തി, അത് മനഃപൂർവ്വം ചെയ്താലും മറന്നു ചെയ്താലും നിസ്കാരം ബാത്തിലാകൂല. അതേസമയം കുറഞ്ഞ സംസാരം, കുറഞ്ഞ സംസാരം അത് മനഃപൂർവ്വമാണെങ്കിൽ നിസ്കാരം ബാത്തിലാകും, മറന്നുകൊണ്ടാണെങ്കിൽ നിസ്കാരം ബാത്തിലാകൂല. അപ്പോൾ മനഃപൂർവ്വം ചെയ്താൽ ബാത്തിലാകുന്ന കുറഞ്ഞ സംസാരം എന്ന പ്രവർത്തനം ഒരാൾ മറന്നു ചെയ്താൽ അവിടെ സഹവിൻ്റെ സുജൂദ് സുന്നത്താണ്. അതേസമയം ഒരാൾ ദീർഘമായി സംസാരിച്ചാലോ, അത് മറന്നു ചെയ്താലും മനഃപൂർവ്വം ചെയ്താലും നിസ്കാരം ബാത്തിലാകുന്ന കാര്യമാണ്.
നമസ്കാരം പാത്തിലായിട്ട് പിന്നെ അവിടെ സേവിൻ്റെ സുജൂതുണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ കുറഞ്ഞ തീറ്റി, വർദ്ധിച്ച തീറ്റി മനഃപൂർവ്വമാണെങ്കിലും മറന്നുകൊണ്ടാണെങ്കിലും നിസ്കാരത്തെ പാത്തിലാക്കും. കുറഞ്ഞ തീറ്റി ഒരു ചവക്കൽ, ഒരു ചവക്കൽ ഇതുപോലുള്ള കാര്യങ്ങളാണെങ്കിൽ അത് മനഃപൂർവ്വമാണ് അവൻ ഈ കുറഞ്ഞ തീറ്റി എന്ന പ്രവർത്തനം നടത്തിയതെങ്കിൽ നിസ്കാരം പാത്തിലാകും. അത് മറന്നു ചെയ്തതുകൊണ്ട് അവിടെ സഹുവിൻ്റെ സുജൂദ് സുന്നത്താണ്. അതുപോലെ ഫിഅലിയായ റുക്നിനെ വർദ്ധിപ്പിക്കുക. ഉദാഹരണത്തിന് ഒരാൾ റുക്കുഅ് രണ്ട് തവണ ചെയ്തു, റുക്കുഅ് രണ്ട് തവണ ഒരു റക്അത്തിൽ ചെയ്താൽ മനഃപൂർവ്വം ചെയ്ത നിസ്കാരം പാത്തിലാകും. അത് അയാൾ മറന്നു ചെയ്താലോ നിസ്കാരം പാത്തിലാകില്ല. അപ്പോൾ മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരത്തെ പാത്തിലാക്കുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ അത് മറന്നുകൊണ്ട് ചെയ്താൽ അവിടെ സഹുവിൻ്റെ സുജൂദ് സുന്നത്താണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് അഞ്ചാമത്തെ കാര്യം നമുക്ക് പറയാം. അപ്പോൾ ഒന്ന്, അബ്അദ് സുന്നത്തിൽ നിന്ന് വല്ലതും മനഃപൂർവ്വമോ മറന്നുകൊണ്ടോ ഉപേക്ഷിക്കൽ. രണ്ട്, നിശ്ചിതമായ അബ്അദ് സുന്നത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സുന്നത്ത് ഉപേക്ഷിച്ചു എന്നതിലുള്ള സംശയം. മൂന്നാമത്തെ കാര്യം, നീ യഥാസ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് നീക്കം ചെയ്താൽ പാത്തിലാക്കാത്ത, നിസ്കാരത്തെ പാത്തിലാക്കാത്ത കൗലിയായ വല്ല പ്രവർത്തന വല്ലതും അതിൻ്റെ യഥാസ്ഥാനമല്ലാത്ത സ്ഥാനത്തേക്ക് നീക്കം ചെയ്യൽ. നാലാമത്തെ കാര്യം, മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരത്തെ പാത്തിലാക്കുന്ന കാര്യം മറന്നു ചെയ്യൽ. ഈ പ്രവർത്തനങ്ങളെ കൊണ്ടൊക്കെ സഹവിൻ്റെ സുജൂദ് സുന്നത്താക്കപ്പെടുന്നതാണ്.